ഹായ് ഹലോ, ദിസ് ഇസ് വൈശാഖ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്ത സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. അതായത് നമ്പ്യാർക്കല്ല് അണക്കെട്ടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ചെറിയൊരു ചൂണ്ടയിടലാണ്. അപ്പോൾ ചൂണ്ടയിടുന്നത് നമ്മൾ അണക്കെട്ടിന് താഴെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഈ ഒരു സ്ഥലം ഉൾപ്പെടുത്താൻ വിട്ടുപോയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻട്രോയിൽ ഈ സ്ഥലം ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമുക്കിനി ചൂണ്ടയിടുന്ന കാര്യങ്ങളിലൊക്കെ ഇനി കിടക്കാം. എനിവേ, വെൽക്കം ടു മൈ ചാനൽ ട്രാവൽ സ്റ്റോറീസ്. അപ്പോൾ ഞാൻ നല്ല തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു കൈച്ചൂണ്ട റെഡിയാക്കി എടുത്ത് നല്ല ചൂണ്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചൂണ്ടയിടുന്നതിൽ വലിയ എക്സ്പേർട്ടോ അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആകെ ചൂണ്ടയിടാൻ വന്നിട്ടുള്ള 1-2 പ്രാവശ്യം മാത്രമാണ്. അത് ഒരു പ്രാവശ്യം വന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ അന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് ഡാമിൻ്റെ ഷട്ടേഴ്സൊക്കെ തുറന്ന ഒരു സ്ഥിതി ആയതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം അടിച്ചു വരുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് വന്നിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കിന്ന് നോക്കാം, എന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ക്യാച്ച് ആൻഡ് റിലീസ് മാത്രമാണ്. കാരണം മീനിനെ വലിയ രീതിയിൽ ഹേർട്ടാക്കാത്ത തരത്തിൽ മീനെ എടുത്തിട്ട് അതിൻ്റെ കുളത്തിൽ റിമൂവ് ചെയ്ത് തിരിച്ചയക്കാറുള്ള രീതി മാത്രമാണ്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഫൈനലി നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ മേൽച്ചുണ്ടിനാണ് സംഭവം കൊടുത്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വലിയ രീതിയിൽ ഹേർട്ടാകാത്ത തരത്തിൽ നമ്മളത് റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ മീനിന് വലിയ രീതിയിൽ ഹേർട്ടാവാൻ നമ്മൾ തിരിച്ചു വിട്ടിട്ടുണ്ട്. മീൻ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെ ഫിഷിംഗ് വീഡിയോ പതിയെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ് പറഞ്ഞാൽ ഒരൊറ്റ മീൻ മാത്രമേ ഉണ്ടായിരുന്നു. ഒരു മീനെങ്കിൽ ഇന്ന് എന്താ പറയുക, അടിക്കണം എന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏതായാലും അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്പ്യാർക്കല്ല് പാലം കഴിഞ്ഞിട്ട് ഒരു 100-150 മീറ്റർ നിങ്ങൾ മുമ്പിലോട്ട് ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവർ, അതായത് നമ്പ്യാർക്കല്ല് പാലം കാണാൻ വരുന്നവർ, നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് മുമ്പിലോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അടിപൊളി സ്ഥലം കൂടി കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ ഏതായാലും ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ ഒരു ക്ഷീണത്തിന് ഞാൻ മെല്ലെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ മെല്ലെ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്.